ക്രിസ്തുവിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ദൈവാനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായി നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഈ ദിവസങ്ങളിലൊക്കെ പരിശുദ്ധമ്മ നമ്മളെ നയിക്കുന്നുണ്ട്. പരിശുദ്ധമ്മയുടെ ജപമാല മാസത്തിലൂടെ കടന്നു പോകുമ്പോൾ അമ്മയുടെ സഹായവും സാന്നിധ്യവും കൂടുതലായിട്ട് അനുഭവിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കുന്നുണ്ട്. അമ്മയുടെ സഹായത്തോടു കൂടി തന്നെ ഈശോയെക്കുറിച്ച് കൂടുതലറിയുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളും പരിശുദ്ധ അമ്മ വഴി ഈശോയുടെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവ്യബലി ആരംഭിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ. പ്രിയ സഹോദരരെ, ഇരുവരെ രഹസ്യങ്ങൾ കൊണ്ടാടുന്നതിന് നാം യോഗ്യരാകേണ്ടതിനായി നമ്മുടെ പാപങ്ങൾ നമുക്ക് ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും സഹോദര നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എൻ്റെ നാൾ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യനിയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. കർത്താവേ കനിയണമേ ക്രിസ്തുവേ കനിയണമേ കർത്താവേ കനിയണമേ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ മാനസങ്ങളിൽ അങ്ങേ കൃപ ചൊരിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാലാഖയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മധ്യസ്ഥത്താൽ അവിടുത്തെ പീഡാസഹനവും കുരിശും വഴി ഉയർപ്പിൻ്റെ മഹത്വത്തിലേക്ക് നയിക്കപ്പെടുമാറാകട്ടെ. അങ്ങയുടെ കൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെ ദൈവമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളയണമേ. ആമേൻ.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന്. സഹോദരരെ, ലോകത്തിൻ്റെ അവകാശിയാകും എന്ന വാഗ്ദാനം എബ്രഹാത്തിനോ അവൻ്റെ സന്തതിക്കോ ലഭിച്ചത് നിയമത്തിലൂടെയല്ല, വിശ്വാസത്തിൻ്റെ നീതിയിലൂടെയാണ്. അതിനാൽ വാഗ്ദാനം നൽകപ്പെട്ടത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതൊരു ദാനമായിരിക്കുന്നതിനും അങ്ങനെ അബ്രഹാത്തിൻ്റെ എല്ലാ സന്തതിക്കും, നിയമം ലഭിച്ച സന്തതിക്ക് മാത്രമല്ല അബ്രഹാത്തിൻ്റെ വിശ്വാസത്തിൽ പങ്കുചേരുന്ന സന്തതിക്കും ലഭിക്കുമെന്ന് ഉറപ്പുണ്ടായിരിക്കുന്നതിനും വേണ്ടിയാണ്. അവൻ നമ്മളെല്ലാവരുടെയും പിതാവാണ്. ഞാൻ നിന്നെ അനേകം ജനതകളുടെ പിതാവാക്കിയിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നുണ്ടല്ലോ. മരിച്ചവർക്ക് ജീവനും അസ്തിത്വമില്ലാത്തവർക്ക് അസ്തിത്വവും നൽകുന്നവൻ്റെ മുമ്പിൽ അവൻ വിശ്വാസമർപ്പിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉറപ്പുള്ളതായിരുന്നു ഈ വാഗ്ദാനം. നിന്റെ സന്തതി ഇപ്രകാരമായിരിക്കും എന്ന് പറയപ്പെട്ടതനുസരിച്ച് താൻ അനേകം ജനതകളുടെ പിതാവാകും എന്ന് പ്രതീക്ഷയ്ക്ക് സാധ്യത ഇല്ലാതിരുന്നിട്ടും പ്രതീക്ഷയോടെ അവൻ വിശ്വസിച്ചു. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. കർത്താവ് തൻ്റെ ഉടമ്പടി എന്നേക്കും അനുസ്മരിക്കും. കർത്താവ് തൻ്റെ ഉടമ്പടി എന്നേക്കും അനുസ്മരിക്കും. അവിടുത്തെ ദാസനായ അബ്രഹാത്തിൻ്റെ സന്തതികളെ, അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനായ യാക്കോബിൻ്റെ മക്കളെ ഓർമ്മിക്കുവിൻ. അവിടെ നിന്നാണ് നമ്മുടെ ദൈവമായ കർത്താവ് അവിടുത്തെ ന്യായവിധികൾ ഭൂമിക്ക് മുഴുവൻ ബാധകമാകുന്നു. കർത്താവ് തൻ്റെ ഉടമ്പടി എന്നേക്കും അനുസ്മരിക്കും. അവിടുന്ന് തൻ്റെ ഉടമ്പടി എന്നേക്കും അനുസ്മരിക്കും. തൻ്റെ വാഗ്ദാനം തലമുറകൾ വരെ ഓർമ്മിക്കും. അബ്രഹാത്തോട് ചെയ്ത ഉടമ്പടി ഇസഹാക്കിന് ശബദപൂർവം നൽകിയ വാഗ്ദാനം തന്നെ. കർത്താവ് തൻ്റെ ഉടമ്പടി എന്നേക്കും അനുസ്മരിക്കും. അവിടുന്ന് തൻ്റെ വിശുദ്ധ വാഗ്ദാനത്തെയും തൻ്റെ ദാസനായ അബ്രഹാത്തെയും അനുസ്മരിച്ച് അവിടുന്ന് തൻ്റെ ജനത്തെ സന്തോഷത്തോടെ, തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഗാനാലാപത്തോടെ നയിച്ചു. കർത്താവ് തൻ്റെ ഉടമ്പടി എന്നേക്കും അനുസ്മരിക്കും. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. Hallelujah, Hallelujah, Hallelujah. കർത്താവ് അരുളി ചെയ്യുന്നു, സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും, നിങ്ങളും സാക്ഷ്യം നൽകും. Hallelujah, Hallelujah. കർത്താവ് നിങ്ങളോടു കൂടെ. അങ്ങയാത്മാവോടും കൂടെ. വിശുദ്ധ ലൂക്കായുടെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. കർത്താവേ എങ്ങൾ മഹത്വം. അക്കാലത്ത് യേശു തൻ്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുൻപിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളിപ്പറയുന്നവൻ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുൻപിലും തള്ളിപ്പറയപ്പെടും. മനുഷ്യപുത്രനെതിരായി സംസാരിക്കുന്നവരോട് ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവനോട് ക്ഷമിക്കപ്പെടുകയില്ല. സിനഗോഗുകളിലും അധികാരികളുടെയും ഭരണാധിപന്മാരുടെയും മുൻപിലും അവർ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ എങ്ങനെ എന്തുത്തരം കൊടുക്കുമെന്നും എന്തു പറയുമെന്നും ഉത്കണ്ഠാകുലരാകേണ്ട. എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ അങ്ങേയ്ക്ക് സ്തുതി. സ്നേഹം നിറഞ്ഞവരെ, വചനത്തിൽ നമ്മൾ കേൾക്കുന്നത് പോലെ മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുൻപിൽ മനുഷ്യപുത്രനും ഏറ്റുപറയുമെന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവ് പരിശുദ്ധ അമ്മയുടെ ജീവിതം തന്നെയാണ്. അമ്മ തൻ്റെ ജീവിതം കൊണ്ട് എപ്പോഴും പരിശ്രമിച്ചത് ദൈവത്തെ ഏറ്റുപറയുന്നതിന് വേണ്ടിയിട്ടാണ്, കർത്താവിൻ്റെ മഹത്വം മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുന്നതിനാണ്. അത് പരിശുദ്ധമ്മയുടെ ജീവിതത്തിലെ ഏതൊരു ഏട് എടുത്ത് പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് കിട്ടുന്ന സമയം മുതൽ തന്നെ അതിൻ്റെ എല്ലാ പ്രതിഫലനങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഗബ്രിയേൽ ദൂതൻ വന്ന് പരിശുദ്ധ അമ്മയെ അഭിവാദനം ചെയ്യുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. അനാദികാലം മുതൽ പരിശുദ്ധ അമ്മയെ ദൈവം ഒരുക്കുന്നു എന്നുള്ളതിൻ്റെ വലിയൊരു തെളിവാണ് നമുക്ക് ആ വചനത്തിൽ കാണാനായിട്ട് സാധിക്കുക. അതിന് മറിയം പറയുന്ന മറുപടി നമുക്ക് കൃത്യമായിട്ടറിയാം. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ടാണ് ദൂതൻ്റെ വചനങ്ങൾ പരിശുദ്ധ അമ്മ ഏറ്റെടുക്കുന്നത്. അവിടെ മുതൽ തന്നെ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി, ദൈവത്തെ ഏറ്റുപറയുന്നതിന് വേണ്ടി താൻ തയ്യാറാണ് എന്നുള്ള വലിയൊരു വാഗ്ദാനം പരിശുദ്ധ അമ്മ സ്വീകരിക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് നമുക്കറിയാം, പരിശുദ്ധ അമ്മ ജീവിതത്തിൽ സന്തോഷം മാത്രം അനുഭവിച്ചവളല്ല, ഒത്തിരി പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ, വിമർശനങ്ങൾ, കുറ്റാരോപണങ്ങൾ, ഇതൊക്കെ പരിശുദ്ധ അമ്മയുടെ മനസ്സിലൂടെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. അപ്പോൾ ഈശോയ്ക്ക് വേണ്ടി എപ്പോഴാണോ അതേ എന്ന് എസ് എന്ന് പറയാനായിട്ടുള്ളൊരു വലിയ കോൺഫിഡൻസ് പരിശുദ്ധ അമ്മയ്ക്ക് കിട്ടുന്നത്, അതിനുശേഷം ഇപ്പോൾ ദൈവം ഏറ്റെടുത്തതല്ല, എല്ലാ കാര്യങ്ങളും ദൈവം ഭംഗിയാക്കുമെന്നുള്ള ഒരു ഉറപ്പൊന്നും പരിശുദ്ധ അമ്മയ്ക്ക് കിട്ടുന്നില്ല. എന്നിട്ടും ഏതൊരു സന്ദർഭത്തിലും ദൈവത്തിൻ്റെ മഹത്വം ഏറ്റുപറയാനായിട്ട് പരിശുദ്ധ അമ്മ തയ്യാറാകുന്നുണ്ട്. അതെങ്ങനെ സാധിച്ചു എന്ന് ചിന്തിച്ചാൽ നമുക്ക് സുവിശേഷത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്, ദൂതൻ മറയുന്നതിന് മുമ്പ് പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുന്നൊരു വലിയ ഒരു മുന്നറിയിപ്പുണ്ട്. മുന്നറിയിപ്പല്ല, ഒരു വാഗ്ദാനമുണ്ട്, ദൈവത്തിനൊന്നും അസാധ്യമല്ല. ഈ ഒരു വചനം പരിശുദ്ധ അമ്മയുടെ ജീവിതത്തെ എന്നും ബലത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ കടന്നു വന്നപ്പോൾ ദൂതൻ പറഞ്ഞ ഈയൊരു വചനം പരിശുദ്ധ അമ്മയെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവിന് ഒന്നും അസാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് പലായനം ചെയ്യേണ്ട അവസ്ഥകൾ വന്നപ്പോൾ ഉണ്ണീശോയുടെയും പരിശുദ്ധ അമ്മയുടെയും ഔസേപ്പ് പിതാവിൻ്റെയും ജീവിതമൊക്കെ ഒരുപക്ഷെ വധശിക്ഷയുടെ മുൻപിലെത്തിയപ്പോൾ, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് കടന്നു വന്നപ്പോൾ പരിശുദ്ധ അമ്മ പതരാതെ നിന്നതിന് കാരണം താൻ ദൈവത്തിന് തൻ്റെ ജീവിതം സമർപ്പിച്ചിട്ടുണ്ട്, ആ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്നുള്ളൊരു ചിന്തയാണ്. നമുക്കറിയാം, ഈശോയെക്കുറിച്ച് അറിയാനുള്ള ഏറ്റവും നല്ലൊരു പാഠപുസ്തകം പരിശുദ്ധ അമ്മ തന്നെയാണ്. അമ്മയിലൂടെ നോക്കിയാൽ കുറേ കൂടി വ്യക്തമായിട്ട് ഈശോയെ അറിയാനും മനസ്സിലാക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്. ആ ജനനത്തിന് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വചനഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒത്തിരി തവണ വചനം തന്നെ പറയുന്നുണ്ട്, ഇത് ഈശോയെക്കുറിച്ച് അരുളി ചെയ്യപ്പെട്ടിരുന്ന പ്രവാചക വചനങ്ങൾ നിറവേറുവാനായിട്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. ഇങ്ങനെയുള്ള പ്രവചനങ്ങൾ നിറവേറുമ്പോൾ അതിൻ്റെയൊക്കെ തൊട്ടുപുറകിലായിട്ട് പരിശുദ്ധ അമ്മയുടെ സ്ഥാനം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ജനനവുമായി ബന്ധപ്പെട്ട് കന്യകയിൽ നിന്ന് ഈശോ ജനിക്കുമെന്ന് പ്രവാചകൻ യെശയ്യ പ്രവാചകൻ മുൻകൂട്ടി തന്നെ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. ജനനവുമായി ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ മാലാഖമാർ ആദ്യം അത്യുന്നതങ്ങളിൽ പാടും. അതുപോലെ തന്നെ ഏറ്റവും പാവപ്പെട്ട ആട്ടിടയന്മാർ ഈശോയെ കാണാനായിട്ട് വരും ലോകം മുഴുവനും. പ്രത്യേകിച്ച് കിഴക്കു നിന്നുള്ള ജ്ഞാനികൾ ദിവ്യപ്രകാശം കണ്ടുകൊണ്ട് ഈശോയെ തേടി വരും. അങ്ങനെയുള്ള ഒത്തിരി പ്രവചനങ്ങൾ പരിശുദ്ധ അമ്മയോടൊപ്പം നിൽക്കുന്ന ഈശോയുടെ ജീവിതത്തിൽ നിറവേറുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ മാതാവിലൂടെ ഈശോയെ കാണുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് ഈശോയെ കൂടുതൽ എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ പ്രവാചകന്മാർ പ്രവചിച്ചിരുന്ന കാര്യങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് വചനത്തിൽ എഴുതപ്പെട്ടിരുന്ന കാര്യങ്ങളാണ്, പക്ഷേ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് ആ സമയത്തുള്ള ആളുകൾക്ക് സാധിച്ചില്ല. അതിനുള്ള ഭാഗ്യമുണ്ടായത് പരിശുദ്ധ അമ്മയോടൊപ്പം ഈശോയെ കാണുന്നതിന് ഭാഗ്യം ലഭിച്ച ആളുകൾക്കായിരുന്നു. അപ്പോൾ നമുക്കറിയാം, അമ്മോ ഈശോയെ തിരിച്ചറിയാനുള്ള, കൂടുതൽ മനസ്സിലാക്കുവാനുള്ള ഏറ്റവും നല്ല പാഠപുസ്തകം പരിശുദ്ധ അമ്മ തന്നെയാണ്. ഇനി മരണത്തിൻ്റെ സമയത്തും പരസ്യ ജീവിത കാലഘട്ടത്തിലും അതുപോലെ അതിനു മുമ്പുണ്ടായിരുന്ന രഹസ്യ ജീവിത കാലഘട്ടത്തിലൊക്കെ മാതാവിൻ്റെ സ്ഥാനം എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുവാനായിട്ട് ഈശോ ആഗ്രഹിച്ചിരുന്നു. ആദ്യത്തെ അത്ഭുതം തന്നെ കാണുക, തൻ്റെ സമയമായിട്ടില്ല എന്ന് ഈശോയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. എങ്കിലും പരിശുദ്ധ അമ്മയുടെ ആ ഒരു വാക്ക്, റെക്കമെൻഡേഷൻ കേട്ടുകൊണ്ടാണ് ഈശോ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നത്. ഒരുപക്ഷേ പരിശുദ്ധ അമ്മ അവിടെ ഉണ്ടായിരുന്നില്ല എങ്കിൽ അങ്ങനെ ഒരു അത്ഭുതം ചിലപ്പോൾ അവിടെ നടക്കില്ലായിരുന്നു. അപ്പോൾ അവിടെയും അമ്മയിലൂടെ നോക്കുമ്പോൾ ഈശോയുടെ ജീവിതം അത് പരസ്യമായിട്ട് തൻ്റെ പീഡാസഹനത്തിലേക്കുള്ള വഴി തുറക്കുന്നത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ വെച്ചിട്ടാണ്. ഇനി പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം, അതാണ് നമ്മൾ സഭയുടെ തുടക്കമായിട്ട് കാണുന്നത്. അവിടെയും
പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ ശിഷ്യന്മാരോടൊപ്പം പ്രാർത്ഥിക്കുന്ന അമ്മയെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എവിടെയൊക്കെ ഈശോയുണ്ടോ അവിടെയൊക്കെ മാതാവിൻ്റെ വലിയ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അവർ രണ്ടുപേരെയും വേർതിരിച്ച് നിർത്താനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. ഈശോയിലൂടെ അല്ലെങ്കിൽ മറിയത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈശോയെയും മറിയത്തെയും കുറിച്ച് കൂടുതലായിട്ട് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ഒക്ടോബർ മാസം മുഴുവനും പരിശുദ്ധ ജപമാലയിലൂടെ നമ്മൾ ചെയ്യുന്നത് അതുതന്നെയാണ്. ഈശോയുടെ ജീവിതത്തിലെ രക്ഷാകര രഹസ്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ സഹായത്തിലൂടെ നമ്മൾ ധ്യാനിക്കുകയാണ്. നമ്മൾ ഓരോ പ്രാവശ്യവും ജപമാല പ്രാർത്ഥന ഉരുവിടുമ്പോൾ അമ്മയുടെയും ഈശോയുടെയും ജീവിതത്തിലൂടെ തന്നെ യാത്ര ചെയ്യുകയാണ്. ഈ ഒരു പ്രാർത്ഥന തന്നെയാണ് ഈശോയെക്കുറിച്ച് അറിയാനുള്ള ഏറ്റവും നല്ല വഴി. വലിയ വലിയ ദൈവിക ശാസ്ത്ര പഠനങ്ങളോ അല്ലെങ്കിൽ തത്വശാസ്ത്ര പഠനങ്ങളോ ഒന്നുമില്ല എങ്കിൽ പോലും ജപമാലയിലൂടെ ഒത്തിരി മക്കൾക്ക് ഈശോയെക്കുറിച്ച് കൂടുതലറിയാൻ പരിശുദ്ധ അമ്മ സഹായം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിശുദ്ധ ലൂയി മോൺഫോർഡ് നമുക്ക് നൽകുന്ന വലിയൊരു പ്രത്യാശയുടെ സന്ദേശം ഇതുതന്നെയാണ്. അതായത് നമ്മളാരും നശിച്ചു പോകുവാനായിട്ട് പരിശുദ്ധ അമ്മ അനുവദിക്കുകയില്ല. ആ വിശുദ്ധൻ തന്നെ പറയുന്നുണ്ട്, ഒരു പക്ഷേ നിൻ്റെ ഒരു കാല് നാശത്തിലേക്കോ നരകത്തിലേക്കോ നീ നീട്ടിവെച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഏറ്റവും അവസാനത്തെ നിമിഷത്തിൽ നീ ഒരു വട്ടം എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ എന്നെ സഹായിക്കണമേ എന്നൊന്ന് പ്രാർത്ഥിച്ചാൽ പരിശുദ്ധ അമ്മ നിൻ്റെ കരം പിടിച്ച് ആ നാശത്തിൻ്റെ കുഴിയിൽ നിന്ന് നരകത്തിൻ്റെ വാതിലിൽ നിന്ന് നിന്നെ തിരികെ കൊണ്ടുവരുമെന്നാണ്. കാരണം പരിശുദ്ധ അമ്മയിലൂടെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യവും ഈശോയ്ക്ക് അവഗണിക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഈ അമ്മ തന്നെയാണ് ഈ ലോകത്തിന് മുൻപിൽ ഈശോയെ കൂടുതൽ വെളിപ്പെടുത്തിയത്. ഈ അമ്മയിലൂടെയാണ് ഈ ലോകം മുഴുവനും ഈശോയെ കൂടുതലായിട്ട് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം എപ്പോഴും ഈശോയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ധ്യാനിക്കുക. ഈ രണ്ട് തിരുനാളുകളും ഒരുമിച്ച് തന്നെയാണ് കടന്നും വരിക. അപ്പോൾ നമ്മൾ ഓർക്കുക, അമ്മയെ മാറ്റി നിർത്തിക്കൊണ്ട് ഈശോയെക്കുറിച്ച് അറിയാനായിട്ട് നമുക്കൊരിക്കലും സാധിക്കുകയില്ല. അതുപോലെ ഈശോയെ കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നതും പരിശുദ്ധ അമ്മ തന്നെയാണ്. അമ്മയോടൊപ്പം ഈശോയെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കുവാനും അറിയുവാനും അങ്ങനെ എങ്ങനെയാണോ പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിൽ ഈശോയെ കൂടെ നിർത്തിക്കൊണ്ട് ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് നയിച്ചത്, സഹനങ്ങൾക്കിടയിൽ വ്യാകുലങ്ങൾക്കിടയിൽ എങ്ങനെയാണോ പരിശുദ്ധ അമ്മയ്ക്ക് എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചത്, അങ്ങനെയും നമ്മുടെ ജീവിതത്തിലെ ഓരോ സഹനങ്ങളും ഏറ്റെടുത്ത് പരിശുദ്ധ അമ്മയോടൊപ്പം ഈശോയെ അറിയുവാനും അനുഗ്രഹിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. ദൈവം പരിശുദ്ധ അമ്മ വഴി നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സമർപ്പിക്കുന്നു എന്നെ സമർപ്പിക്കുന്നു പൂർണ്ണമായർപ്പിക്കുന്നു കാഴ്ചയായർപ്പിക്കുന്നു നാദാസമർപ്പിക്കുന്നു എന്നെ സമർപ്പിക്കുന്നു പൂർണ്ണമായർപ്പിക്കുന്നു കാഴ്ചയായർപ്പിക്കുന്നു കാഴ്ചയായർപ്പിക്കുന്നു. പ്രിയ സഹോദരരെ, എൻ്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുവിൻ. കർത്താവേ, ഞങ്ങൾ അർപ്പിച്ച ഈ കാഴ്ച ദ്രവ്യങ്ങളോട് യഥോചിതം അനുരൂപപ്പെടുവാനും അങ്ങേ ഏകജാതൻ്റെ വാഗ്ദാനങ്ങൾക്ക് അർഹരാകത്തക്ക വിധം അവിടുത്തെ രഹസ്യങ്ങളെ അനുസ്മരിക്കുവാനും ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളയണമേ. ആമേൻ.
കർത്താവ് നിങ്ങളോടു കൂടെ ഹൃദയങ്ങൾ ഉയർത്തുവിൻ. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എങ്ങും എപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. നിത്യകനികയായ പരിശുദ്ധ മറിയത്തിൻ്റെ വണക്കം ആചരിച്ചുകൊണ്ട് അങ്ങേ ഞങ്ങൾ സ്തുതിക്കുകയും വാഴ്ത്തുകയും പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രതിബിംബനത്താൽ അങ്ങേ ജാതനായ ഏകപുത്രനെ വൽഗർഭം ധരിക്കുകയും കന്യാത്വത്തിൻ്റെ മഹത്വത്തിൽ നിലനിന്നുകൊണ്ട് ഞങ്ങളെ കർത്താവും യേശു ക്രിസ്തുവുമാകുന്ന നിത്യപ്രകാശം ലോകത്തിന് നൽകുകയും ചെയ്തു. അവിടുന്ന് വഴി ദിവ്യദൂതന്മാർ അങ്ങേ വാഴ്ത്തുന്നു, അതീശന്മാർ ആരാധിക്കുന്നു, ആധികാരികന്മാർ ഭയഭക്തിപൂർവ്വം നിലകൊള്ളുന്നു, സ്വർഗാദി സ്വർഗങ്ങളുടെ ശാക്തികന്മാരും ധന്യരായ ഭക്തിജ്വാലകന്മാരും ആഹ്ലാദഭരിതരായി ഒന്നു ചേർന്ന് ആഘോഷിക്കുന്നു. അവരോടൊപ്പം ഞങ്ങളുടെ സ്വരവും ചേരുവാൻ അനുവദിക്കണമെന്നപേക്ഷിച്ചുകൊണ്ട് ഞങ്ങളും താഴ്മയോടെ ആലപിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവാ ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, നിരുപമമങ്ങേ മഹിമകളാ നിറഞ്ഞു മഹിയും മിണ്ടലവും. ഹോസാന ഹോസാന അത്യുന്നതങ്ങളിലോസാന, കർത്താവിൻ തിരുനാമത്തിൽ വരുവോനേറ്റം തന്നെരുമാ. ഹോസാന ഹോസാന അത്യുന്നതങ്ങളിലോസാന. കർത്താവേ, സർവവിശുദ്ധിയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഇവ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടെ നൊറ്റിക്കൊടുക്കപ്പെട്ട് സ്വമനസാലെ പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ, എന്തെന്നാലിത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരം ആകുന്നു. അപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ, എൻ്റെ നാളിത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെയും പാനപാത്രമാകുന്നു. ഇതു നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിന്റെ രഹസ്യം. കർത്താവേ, വീണ്ടും വരുന്നവരെ അങ്ങനെ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, ആകയാൽ കർത്താവേ അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങയെ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിനും നന്ദി പറഞ്ഞുകൊണ്ട് ജീവന്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിന്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമേ. കർത്താവെ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പയോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ ജോസഫ് മെത്രാനോടും വൈദിക ഗണത്തോടുമൊത്ത് സഭാമക്കളെ അങ്ങ് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലെത്തിക്കണമേ. ഉയർപ്പിൻ്റെ പ്രത്യാശയോടെ നിദ്രകൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങയുടെ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങ് ഓർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും കനിയണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ വിശുദ്ധ യോസേപ്പിനോടും
അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും കാലാകാലങ്ങളിൽ അങ്ങയെ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് നിത്യജീവനിൽ പങ്കുചേരുവാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തു വഴി ഞങ്ങളങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങയ്ക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും ആമേൻ. നമ്മുടെ കർത്താവ് കൽപ്പിച്ചതും പഠിപ്പിച്ചതും അനുസരിച്ച് പ്രത്യാശയോടെ നമുക്ക് ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേയും അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്ന് നേടേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, എല്ലാ തിന്മകളിൽ ഞങ്ങളെ മോചിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേക്കരുണയുടെ സഹായത്തിൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാവുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാവുകയും ചെയ്യുമാറാകട്ടെ. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്നങ്ങേ അപ്പോസ്തലന്മാരുടെ അരുൾ ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവെ, ഞങ്ങളുടെ പാപങ്ങളെല്ലാം പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങയുടെ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകുവാൻ കനിയണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളയണമേ. ആമേൻ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അങ്ങയുടെ ആത്മാവോടും കൂടെ. നമുക്ക് പരസ്പരം സമാധാനം ആശംസിക്കാം. ലോകത്തിൻ പാപങ്ങൾ നീക്കിയിടും ദൈവത്തിൻ കുഞ്ഞാടേ, നിങ്ങളിൽ നീ കനിയണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കിയിടും ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ നീ കനിയണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കിയിടും ദൈവത്തിൻ കുഞ്ഞാടേ, ൾക്കു ശാന്തി നൽകണമേ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന നമ്മളെല്ലാവരും അനുഗ്രഹീതർ. കർത്താവേ, അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല, അങ്ങയുടെ വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ആത്മാവ് സുഖം പ്രാപിക്കും. സ്നേഹമിന്ന് വാക്കിന്ന പൂർണമാകുന്നു സ്നേഹം കുർബാനയായി മാറുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം.
ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഈ കൂതാശയിൽ അങ്ങേ പുത്രൻ്റെ മരണവും ഉദ്ധാനവും പ്രഘോഷിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പീഡാസഹനത്തിൽ പങ്കുചേർന്ന് അവിടുത്തെ സാന്ത്വനത്തിലും മഹത്വത്തിലും പങ്കാളികളാകുവാൻ അർഹരാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളയണമേ. കർത്താവ് നിങ്ങളോടു കൂടെ, ആത്മാവോടും കൂടെ. സർവശക്തനായ ദൈവം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലും സന്തോഷത്തിലും നമുക്ക് ജീവിക്കാം. ദിവ്യബലി സമാപിച്ചു. ദൈവത്തിന് നന്ദി. കർത്താവിൻ്റെ സംരക്ഷണം നിറഞ്ഞ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എനിക്ക് ഈശോ തന്നു.